കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസ്വത. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ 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 മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 13 അല്ലെ നമ്മള്? അധ്യായം 13 എന്താണ്? പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. അതാണ് അധ്യായം 13 നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇന്നലെ നമ്മളെ 12 വരെയുള്ള അധ്യായം കഴിഞ്ഞു. 12ാമത്തെ 7 മുതൽ 12 വരെയുള്ള അധ്യായത്തിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞു. കുറെ പേര് എക്സാം എഴുതിയിട്ടില്ല. ഇന്നലെ മഴയും കാര്യങ്ങളും. ഇന്നും എല്ലാവരും എനിക്ക് തോന്നുന്നു മഴയായതാണ് കേറിയിട്ടില്ല അല്ലെ? കുറെ പേര് ഭയങ്കര കുറവാണ്. ഇന്ന് മഴയുണ്ട്, നല്ല മഴയുണ്ട്. വീഡിയോ കിട്ടണം അറിഞ്ഞൂടാ. ഹരേ കൃഷ്ണ. മഴ നെറ്റ് പ്രോബ്ലം ഉള്ളവര് വീഡിയോ ഓഫ് ചെയ്ത് വെച്ചോളൂ, അല്ലെങ്കിൽ ക്ലാസ് കേൾക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ നമുക്കിന്ന് 13ാമത്തെ അധ്യായം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ അധ്യായത്തിലേക്ക് പോകാം. ഏത് യോഗാണ് ഇപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ തുടങ്ങുന്നത്? ജ്ഞാനയോഗം അല്ലെ? ഭക്തിയോഗം കഴിഞ്ഞു. ഇനിയിപ്പൊ ജ്ഞാനയോഗം തുടങ്ങാണ്. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. ശ്ലോകം 1. അർജുന ഉവാച. പ്രകൃതിം പുരുഷം ചൈവം ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദീതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാനുവാച. ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ. ഏതദ്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. ശ്രീ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാനും അർജുനനും പറയുന്നത് അല്ലെ? രണ്ടും. ഹരികൃഷ്ണ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞൻ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇതിനെ കുറിച്ച് എല്ലാം അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അർജുനൻ പറയാണ് ഇവിടെ എന്തിനെ കുറിച്ചൊക്കെ അറിയണമെന്നാ പറഞ്ഞത്? പ്രകൃതിയെ കുറിച്ച്, പുരുഷനെ കുറിച്ച്, ക്ഷേത്രത്തെ കുറിച്ച്, ക്ഷേത്രജ്ഞനെ കുറിച്ച്, ജ്ഞാനത്തെ കുറിച്ച്. ആ ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ആ ജ്ഞാനത്തിന് കാരണമാകുന്നത് എന്താണോ അതിനെ കുറിച്ചെല്ലാം അറിയാൻ ആഗ്രഹിക്കുകയാണ് ആര്? അർജുനൻ. അപ്പൊ അർജുനൻ അതിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ആരോട് ചോദിക്കാണ്? ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? കുന്തി പുത്ര, ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ഈ ശരീരത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ഭഗവാൻ പറയാണ് ഈ ശരീരത്തിനെയാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആരാണ്? ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. അപ്പൊ ശരീരത്തിനെ ക്ഷേത്രം എന്ന് പറയുന്നു. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവന് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. ആരാണ് അപ്പൊ ക്ഷേത്രജ്ഞൻ? ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്?
ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? ആരാണ് നമ്മളെ ക്ഷേത്രജ്ഞൻ. ആ ക്ഷേത്രജ്ഞൻ ആരായിരിക്കും? നമുക്ക് ഊഹിക്കാം. ഭഗവാൻ. ഭഗവാൻ. പിന്നെ നമ്മളുടെ ഉള്ളിൽ ആത്മാവുണ്ട്. ജീവാത്മാവ്. ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണോ? പരമാത്മാവ്. പരമാത്മാവ് ക്ഷേത്രജ്ഞനാണോ? ഞാൻ അങ്ങനെ ചോദിക്കുമ്പോ നിങ്ങൾ എന്താ അങ്ങനെ മാറ്റി മാറ്റി പറയണ? ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്. എന്താ പറഞ്ഞത്? ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണോ? അതെ. പരമാത്മാവ് ക്ഷേത്രജ്ഞനാണോ? അതെ. എന്തുകൊണ്ടാണ് ജീവാത്മാവ് പരമാത്മാവ് ക്ഷേത്രജ്ഞനാണെന്ന് എങ്ങനെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്? നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തില് ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. എന്നിട്ട് പിന്നെ എന്തറിയാം? അവർക്ക് എന്തറിയണം? ശരീരത്തെ കുറിച്ച് അറിയുന്നവനല്ലേ ക്ഷേത്രജ്ഞൻ. പറയുന്നത് ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കണ്ട, നമ്മൾ പറയാ. നമ്മളത് പറയുമ്പോൾ അത് ക്ലിയർ ആയിട്ട് പോകും. അതുകൊണ്ടാ പറയുന്നത്. എന്തുകൊണ്ടാണ് അപ്പൊ നമുക്ക് ക്ഷേത്രജ്ഞൻ എന്ന്, ജീവാത്മാവിന് ക്ഷേത്രജ്ഞൻ എന്ന് പറയാന്ന് പറഞ്ഞു, പരമാത്മാവിന് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് പറയുന്നത്? ഇപ്പൊ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. അതായത് ശരി, ഞാൻ പറയാം അല്ലെ. അപ്പൊ എന്താണ് പറഞ്ഞത്? നമ്മൾ പറഞ്ഞു ഈ ശരീരമാണ് ക്ഷേത്രം, അതിനെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. നമ്മളെ ശരീരത്തിന്റെ ഉള്ളിൽ ആരാ ഉള്ളത്? ജീവാത്മാവുണ്ട്. ആ ജീവാത്മാവിന് എന്തറിയാം? നമ്മുടെ ശരീരത്തെ കുറിച്ച് അറിയാം. നമ്മുടെ ഉള്ളിൽ ജീവാത്മാവുണ്ട് അല്ലെ. അതുകൊണ്ട് ജീവാത്മാവിനെ നമുക്ക് എന്തെന്ന് പറയാം? ക്ഷേത്രജ്ഞൻ എന്ന് പറയാം. കാരണം ആ ജീവാത്മാവിന് നമ്മളെ ശരീരത്തെ കുറിച്ച് അറിയാം. കാരണം ആ ജീവാത്മാവ് നമ്മളെ ശരീരത്തിലുള്ള കൊണ്ടാണ് നമ്മളെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നത്? മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ജീവാത്മാവ് ശരീരത്തിലില്ലെങ്കിൽ ആ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ? അവിടെ വെച്ച് നിന്നു ഇല്ലേ? ആത്മാവ് ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും കൗമാരത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും ഒക്കെ പോകുവോ? ആത്മാവ് നമ്മുടെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാല് ഇല്ല, പോകില്ല, മരിച്ചു പോകും അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ ജീവാത്മാവ് നമ്മുടെ ഉള്ളിലുള്ളപ്പോഴാണ് നമ്മളെ ശരീരത്തിന് പല മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ആ ജീവാത്മാവ് എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? നമ്മളെ ശരീരത്തിലുണ്ട്. നമ്മളെ ശരീരത്തെ കുറിച്ച് അറിയാൻ ആർക്ക് സാധിക്കും? ആ ജീവാത്മാവിന് സാധിക്കും. അതുകൊണ്ട് നമ്മൾ പറയുന്നതാണ് ജീവാത്മാവിന് എന്തെന്ന് പറയാം? ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത് ക്ഷേത്രജ്ഞം ചാപി മാം വിധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. അപ്പൊ മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞതാണ് എല്ലാവരുടെ ശരീരത്തിലും കുടികൊള്ളുന്ന ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ എല്ലാവരുടെ ശരീരത്തിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. പരമാത്മാവിന് എന്താണ് പ്രത്യേകത? ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. നമ്മുടെ ഓരോ ജീവാത്മാവിനും നമ്മുടെ ഉള്ളില് നമ്മളെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ പരമാത്മാവ് അങ്ങനെയല്ല. എല്ലാവരുടെ ശരീരത്തിലും ആരുണ്ട്? പരമാത്മാവുണ്ട്. പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും ആണല്ലോ. ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ പരമാത്മാവിന് അങ്ങനെയല്ല, എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാൻ സാധിക്കും. അതുകൊണ്ട് ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്, പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. പക്ഷെ വ്യത്യാസം എന്ന് പറയുന്നത് ആ താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ ജീവാത്മാവിന് അറിയുള്ളൂ. എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും പരമാത്മാവിന് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവിനെയാണ് എന്ന് പറയുന്നത് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവിന് ജ്ഞാനം എന്ന് പറയുന്നു എന്നാണ് ഭഗവാന്റെ അഭിപ്രായത്തില് പറയുന്നത്. യത്ക്ഷേത്രം യച്ച യാദൃച്ഛ യദ്വികാരി യദശ്ച യത് സച്ചായോ യത് പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു.
ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവ്, ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെ കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. ഇനി ഭഗവാൻ പറയാണ് ഈ കർമ്മക്ഷേത്രത്തെ കുറിച്ച്, ഈ കർമ്മം ചെയ്യുന്ന ആ ക്ഷേത്രത്തെ കുറിച്ച്, അതിന്റെ ഘടനയെ കുറിച്ച്, അതായത് ശരീരത്തെ കുറിച്ച്, ആ ശരീരത്തിന്റെ ഘടനയെ കുറിച്ച്, അതിന് നേരിടുന്ന മാറ്റങ്ങളെ കുറിച്ച്, അതിന്റെ ഉത്ഭവകാലത്തെ കുറിച്ച്, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവ്, ആ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇതിനെ കുറിച്ചെല്ലാം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇനി ഞാൻ ശരീരത്തെ കുറിച്ച് ഭഗവാൻ അർജുനന് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാണ്, അത് കേൾക്കൂ എന്ന് പറയുന്നത്. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈ. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ പ്രവർത്തന മേഖലയെ കുറിച്ച്, അതിന്റെ ജ്ഞാതാവിനെ കുറിച്ചുള്ള ജ്ഞാനം, പ്രവർത്തന മേഖലയെ കുറിച്ചും അതിന്റെ ജ്ഞാതാവിനെ കുറിച്ചുമുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാര് നൽകിയിട്ടുണ്ട്. വിശേഷിച്ചും വേദാന്ത സൂത്രത്തില് കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ വിശേഷിച്ചും വേദാന്ത സൂത്രത്തില് കാര്യകാരണ സഹിതം ഇതിനെ കുറിച്ച് അപ്പൊ പ്രവർത്തന മേഖലയെ കുറിച്ച്, നമ്മള് ആ പ്രവർത്തിക്കുന്ന മേഖലയെ കുറിച്ചും ഇതിന്റെ ജ്ഞാതാവിനെ കുറിച്ചുമുള്ള ജ്ഞാനം, ആ പ്രവർത്തിക്കുന്നതും പിന്നെന്താണ് ജ്ഞാതാവ്, ഈ ചെയ്യുന്ന വ്യക്തിയെ കുറിച്ചുമുള്ള ജ്ഞാനത്തെ കുറിച്ചൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഈ വൈദിക കൃതികളില്, വൈദിക ഗ്രന്ഥങ്ങളിൽ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും എന്തിലാണ്? വേദാന്ത സൂത്രത്തില്. വേദാന്ത സൂത്രം എന്ന് പറയുന്നത് എന്താണ്? വേദങ്ങളുടെ ഒരു ക്യാപ്സ്യൂൾ ആണെന്ന് പറയാം നമുക്ക് വേദാന്ത സൂത്രം എന്ന് പറയുന്നത്. അതിലും ഈ കാര്യകാരണ സഹിതം ഇതിനെ കുറിച്ചെല്ലാം സമർത്ഥിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയണം. പിന്നെ നോക്കാം ഇതൊക്കെ പറയണത്. ഈ പറയുന്നത് എന്താണ്? ഭഗവാൻ പറയാണ് ഇവിടെ, മഹാഭൂതാന്യഹങ്കാര ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചര ഇച്ഛദ്വേഷ സുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരാമുദാഹൃതം. എന്തൊക്കെയാണ്? ശരീരത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ പഞ്ചമഹാഭൂതങ്ങള് മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, രാഗദ്വേഷങ്ങള്, സുഖദുഃഖങ്ങള്, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? ശരീരത്തെ കുറിച്ച് പറയണം. 24 മൂലകങ്ങളാണ് എന്തിനുള്ളത്? ശരീരത്തിൽ അടങ്ങിയിട്ടുള്ളത്. 24 ഘടകങ്ങളുടെ ആ സമൂഹത്തെയാണ് ശരീരം അല്ലെങ്കിൽ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് 24 ഘടകങ്ങള്? ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ, 5 എണ്ണ ഇല്ലേ? പഞ്ചമഹാഭൂതങ്ങൾ 5. പിന്നെ ഏതാണ്? കർമ്മേന്ദ്രിയങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, ഇന്ദ്രിയ വിഷയങ്ങൾ 5. 20 എണ്ണായല്ലോ. ഏതൊക്കെയാണ്? ഒന്ന് പഞ്ചമഹാഭൂതങ്ങള്. ഏതൊക്കെയാണ് പഞ്ചമഹാഭൂതങ്ങള്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ വന്നിട്ട് ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം പറയാം. ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, തൊക്ക്, ചെവി. പിന്നെ വന്നിട്ട് കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം. കർമ്മേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങള്, കണ്ഠം, കഴുത്ത്, കാലുകള്, കൈകള്, ഗുദം, ഉൽപാദനേന്ദ്രിയങ്ങള്. പിന്നെ വന്നിട്ട് ഇന്ദ്രിയ വിഷയങ്ങൾ 5, ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. 20 എണ്ണായി. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. 24 എണ്ണ. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അങ്ങനെ 24 മൂലകങ്ങൾ, 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണെന്ന് പറയുന്നത് ക്ഷേത്രം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ശരീരത്തിന്റെ 24 മൂലകങ്ങളാണ്, ഘടകങ്ങളാണ് ഈ പറയുന്നത്. ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങളും, പിന്നെന്താണ്? ഉൽപാദനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളും, ജ്ഞാനേന്ദ്രിയങ്ങളും, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. 24 ഘടകങ്ങളുടെ സമൂഹമാണ് കർമ്മക്ഷേത്രം എന്നറിയുന്നത്. ഈ ശരീരത്തിന് പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. 6 തരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു. എന്തൊക്കെയാണ്? ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, പിന്നെന്താണ്? മരണം. ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം,
മരണം. ഇങ്ങനെ 6 തരത്തിലുള്ള മാറ്റങ്ങളിലൂടെയാണ് എന്ത് കടന്നു പോകുന്നത്? ശരീരം കടന്നു. ആത്മാവിന് യാതൊരു തരത്തിലുള്ള മാറ്റവും സംഭവിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ ശരീരത്തിൽ നടക്കുന്നത് എങ്ങനെയാണ്? ആ ജീവാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതൊക്കെ നടക്കുന്നത് ആത്മാവിന്. അല്ലാതെ ആത്മാവിന് ജീവാത്മാവില്ലാതെ ആത്മാവിന് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല അല്ലെ. അടുത്ത അമാനിത്തമതം അതം പീത്വ അഹിംസ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മാവി നിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖ ദോഷാനുദർശനം അസക്തിരനഭിഷങ്ക പുത്രധാരാഗൃഹാദിഷു നിത്യം ച സമചിത്തത്വ ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരണി വിവിക്തോ ദേശസേവിത്വ അരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനാമിതി പ്രോക്തം അജ്ഞാനം യത് തോന്യതഃ. ഇവിടെ എന്താ പറഞ്ഞത്? ഇനി ഭഗവാൻ എന്തൊക്കെയാണ് ജ്ഞാനം, എന്തൊക്കെയാണ് അജ്ഞാനം എന്ന് പറയാണ് ഇവിടെ. ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ് ഭഗവാൻ പറയുന്നത്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയില്ലാത്ത ഉള്ളതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ അവിടെ എന്താണ് പറഞ്ഞത്? ജ്ഞാനം എന്തൊക്കെയാണെന്ന് ഭഗവാൻ പറയാണ്, അതല്ലാത്തതൊക്കെ അജ്ഞാനാണെന്ന് പറയണം. അപ്പൊ ജ്ഞാനം എന്ന് പറഞ്ഞത് എന്താണ്? ഒന്ന് വിനയം, വിനയം ഉണ്ടാവാ, ഗർവ് ഉണ്ടാവാൻ പാടില്ല, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, സ്ഥൈര്യം. പിന്നെന്താണ് സ്ഥൈര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മീയ ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയത്തിനാണ് സ്ഥൈര്യം എന്ന് പറയുന്നത്. ആത്മസംയമനം പാലിക്കുക, ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതിരിക്കുക, മിഥ്യാഹങ്കാരം ഇല്ലാതിരിക്കുക, ഞാനാണെന്നുള്ളൊരു ഭാവം ഇല്ലാതിരിക്കുക, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം. നമുക്ക് ബോധം ഉണ്ടാവുക, ജനനം സംഭവിക്കും, മരണം സംഭവിക്കും, വാർദ്ധക്യം വരും, രോഗങ്ങൾ വരും, ഇങ്ങനെ പല മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാകുന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാകാം. വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായുള്ള മുക്തി. വൈരാഗ്യം എന്ന് പറഞ്ഞാല് ഭൗതികമായിട്ടുള്ള ആസക്തി, ഭൗതികമായിട്ട് അല്ലെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് എന്തുണ്ടാവുക? താല്പര്യം ഇല്ലാതിരിക്കുക, നമുക്ക് അതിനോടുള്ള ആസക്തി കുറയ്ക്കുക, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലോട് നമുക്കൊരു ആസക്തി ഇല്ലാതിരിക്കുക, അതിനാണ് വൈരാഗ്യം. അപ്പൊ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവ എന്നുള്ള മുക്തി എന്ന് പറയുന്നത് അർജുനനോട് പറയുന്നത് കൊണ്ടാണ് ഭാര്യ എന്ന് പറയുന്നത്. തിരിച്ചാണെങ്കിൽ ഭർത്താവ് എന്ന് പറയാം അല്ലെ. അപ്പൊ ആ മുക്തി എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് എങ്ങനെയായിരിക്കണം? ഭാര്യ ആസക്തി പാടില്ല നമുക്ക്. അതായത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കടമകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നില്ല. നമുക്ക് എന്തിലും പാടില്ല, എന്ത് പാടില്ല? ആസക്തി ഉണ്ടാവും. കൂടുതൽ എന്താ പറയാ, എന്താ പറഞ്ഞ? ആസക്തി പാടില്ലെന്ന് പറയും. അതായത് നമുക്ക് എന്തുണ്ടാവണം? അവരോട് സ്നേഹമില്ല എന്നുള്ളതിന്റെ, അതായത് നമുക്ക് സ്നേഹമില്ല എന്നല്ല പറയുന്നത്, പക്ഷെ നമ്മൾ എന്താ ഗൃഹസ്ഥാശ്രമ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് എന്തും കൂടി ചെയ്യണം. കാരണം അവരോട് മാത്രം ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്? ഭഗവാനെ നോക്കാതിരിക്കുക എന്ന് പറയില്ല നമ്മള്. അത് മാത്രല്ല നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ അതിൽ നിന്നുള്ള മുക്തി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മള് ഗൃഹസ്ഥാശ്രമത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കടമകൾ ചെയ്യണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ നമ്മൾ അതിനോട് എന്തുണ്ടാവാൻ പാടില്ല? കൂടുതൽ നമുക്ക് അതിനോട് ആസക്തി ഉണ്ടാവാൻ പാടില്ല. അതിനർത്ഥം അവരോട് സ്നേഹമില്ല എന്നല്ല, പക്ഷെ ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്ത് പോണം? ഇത് ചെയ്യണം. അതായത് ഇപ്പൊ വീട്ടില് ആർക്കും താല്പര്യം ഇല്ല എന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല എന്നർത്ഥം. നമ്മുടെ ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് നമുക്കത് ഇഷ്ടാവണില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ അതിനെ സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, സുഖവും ദുഃഖത്തിനെ നമ്മൾ ഒരുപോലെ കാണാം. സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, സ്ഥിരമായിട്ടുള്ള ഭക്തി ഉണ്ടാവുക. പിന്നെ ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുക. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് അറിയാം.
തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കുക, ഭഗവാനെ കുറിച്ച് കൂടുതൽ കൂടുതൽ നമ്മൾ അന്വേഷിക്കുക. ഇതൊക്കെ എന്താണ്? ജ്ഞാനമാണ്. ഇതല്ലാത്തതൊക്കെ എന്താണ്? അജ്ഞാനമാണ്. ഇത്രയും കാര്യങ്ങള് ജ്ഞാനത്തിൽ വരുന്നതാണ്. ഇതല്ലാത്തതൊക്കെ എന്താണ്? അജ്ഞാനമാണെന്ന് പറയാം നമുക്ക്. ന്യായം യത്തത് പ്രവക്ഷ്യാമി ജ്ഞാത്വാമൃതമശ്നുതേ അനാദിമത്പരം ബ്രഹ്മ നാസത്താൻ സതുച്യത്തെ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിനുതകുമോ? ന്യായമായി അതിനെക്കുറിച്ച് ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ള ഇടിയും മിന്നലും മഴയുണ്ടെങ്കിൽ ലീവ് ചെയ്യുക മാതാജി, അല്ലെങ്കിൽ നെറ്റ് എന്താ പറയുന്നത്, വീഡിയോ ആണെങ്കിൽ ഓഫ് ചെയ്ത് വെച്ചോളൂ. നെറ്റ് ഭയങ്കര പ്രോബ്ലം ഉണ്ട്, ഇടിയും മിന്നലുണ്ടെങ്കിൽ ലീവ് ചെയ്തോളൂ കേട്ടോ, യൂട്യൂബ് കണ്ടാലും മതി. ന്യായമായി അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഏതൊന്നിന്റെ അറിവ് സനാതനമായി ആയതിനെ ആസ്വദിക്കുന്നതിനുതകുമോ? ന്യായമായി അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. ഇപ്പൊ ഏതൊന്നിന്റെ അറിവാണ്? ഏതറിവാണോ സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുന്നത്? സനാതനമായത് എന്താണ്? ഭഗവാനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഏതൊരറിവാണോ നമുക്ക്, ഏതൊന്നെ അറിവാണോ ആ സനാതനമായതിനെ ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്, ആ അറിവിനെ കുറിച്ച്, ആ ന്യായമായതിനെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മ. അപ്പൊ അനാദിയായിട്ടുള്ളതും പിന്നെന്താണ്? ഭഗവാൻ എന്നെ ആശ്രയിച്ചിട്ടുള്ളതുമാണ് എന്ത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്കെല്ലാം അതീതമാണെന്ത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്കെല്ലാം അതീതമാണ് ഈ ബ്രഹ്മം എന്ന് പറയുന്നത്. നോക്കാം നമുക്ക് ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? സർവതാ പാണിപാദം തത് സർവതോക്ഷിശിരോമുഖം സർവതാ ശ്രുതിമല്ലോകെ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇവിടെ കൈകാലുകള്, തലകള്, മുഖങ്ങള്, ഇതെല്ലാം എല്ലാ സ്ഥലത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? സർവവ്യാപിയായി. ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മള് എന്താ പറയുക, ഭഗവാന്റെ വിശ്വരൂപത്തിൽ കണ്ടുല്ലേ? പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. പക്ഷെ അർജുനന് ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാനെ കാണാനായിട്ട് സാധിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഇങ്ങനെ സർവ്വവ്യാപിയായിട്ട് സ്ഥിതി ചെയ്യാണ്. കൈകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് സർവ്വവ്യാപിയായിട്ട് പരമാത്മാവ് സ്ഥിതി ചെയ്യാണ്. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയാവിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് ആര്? പരമാത്മാവ് എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ് ഭഗവാൻ. ഭഗവാൻ അനാസക്തനാണ്. സർവ്വ ഇന്ദ്രിയങ്ങളും നിലനിർത്തി പോരുന്നുണ്ട്, ജീവജാലങ്ങളെയും നിലനിർത്തുന്നുണ്ടെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? അനാസക്തനാണ്, ഗുണങ്ങൾക്ക് അതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാവണം? എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്നത് ഭഗവാനാണ്. പിന്നെ ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും എല്ലാ പ്രവർത്തികളും ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ എങ്ങനെയാണ്? നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുള്ളൂ, ചെവി കൊണ്ട് കേൾക്കാൻ സാധിക്കുള്ളൂ. ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എല്ലാ ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തിയും എല്ലാം കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല, പക്ഷെ എന്നാലും എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്നത് ഭഗവാനാണ്. പിന്നെ ഗുണങ്ങളുടെ നാഥനും ആരാണ്? എല്ലാ ഗുണങ്ങളുടെ, ത്രിഗുണങ്ങളുടെ യജമാനനും ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ആ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ അനാസക്തനാണ് ത്രിഗുണങ്ങൾക്ക്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ നാഥനാണെങ്കിലും ഭഗവാൻ ഈ ഗുണങ്ങൾക്ക് അതീതനാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ത് പറയും? നിർഗുണൻ എന്ന് പറയും. ഭഗവാന് നിർഗുണൻ എന്നാണ് വിളിക്കുന്നത്. ഗുണങ്ങൾക്ക് അതീതനായതുകൊണ്ട് ഭഗവാൻ എന്താ പറയുന്നത്? നിർഗുണൻ എന്ന് പറയും. ബഹിരന്തശ്ച ഭൂതാനം അചരം ചരമേവ ച സൂക്ഷ്മത്വാത് തത് വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. ഈ പരമതത്വം ഭഗവാൻ എങ്ങനെയാണ്? ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും
അപ്പൊ പരമമായ സത്യം ഭഗവാൻ അല്ലെ, പരമതത്വം എന്ന് വെച്ചാൽ പരമമായ സത്യ ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എല്ലാ ചരങ്ങളുടെയും ചരചരങ്ങളുടെയും ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ജീവികളുടെയും അകത്തും പുറത്തും ആര് കുടികൊള്ളുന്നുണ്ട്? ഭഗവാൻ കുടികൊള്ളുന്നു. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക്, ഇപ്പൊ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കാണാനോ അറിയാനോ സാധിക്കില്ല. അതിദൂരസ്ഥനാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? സമീപസ്ഥനുമാണ്. അപ്പൊ ഭഗവാൻ എവിടെയാണ് ശരിക്കും? ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ, പക്ഷെ സമീപസ്ഥനുമാണ്. ഒരു ഭക്തൻ ഭഗവാനെ മനസ്സിലിരിക്കുമ്പോഴേക്കും ഭഗവാൻ എവിടെ വരും? ഭഗവാൻ ആ ഭക്തന്റെ മനസ്സിൽ വരും. അപ്പൊ ഭഗവാൻ അതിദൂരത്തിലാണെങ്കിലും ഭഗവാൻ എവിടെയുമാണ്? സമീപസ്ഥനുമാണ്. എല്ലാ ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ചരാചരങ്ങളുടെയും ഉള്ളിലും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ്? നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട്, അത ശ്രീകൃഷ്ണ നാമാതി നമാവ്യഗ്രാഹ്യം ഇന്ദ്രിയഹി സേവോന്മുഖോ ഹി ജിഹ്വാതോ സ്വയമേവ സ്ഫുരത്തിദഃ. അപ്പൊ സേവനം ചെയ്ത് എന്താണ്? ആ പരിശുദ്ധരായ ഇന്ദ്രിയങ്ങൾക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ സ്വയം വെളിപ്പെടുത്തി സേവോന്മുഖേ ഹി ജിഹ്വാത സ്വയമേവ സ്ഫുരത്തിദഃ, സ്വയം ഭഗവാൻ വെളിപ്പെടുത്തി തരും. എങ്ങനെയാണെങ്കില് ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധമായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കാണാനോ അറിയാനോ സാധിക്കില്ല. അവിഭക്തം ച ഭൂതേഷു വിഭക്താമിവ ച സ്ഥിതം ഭൂതഭർത്തച്ച തജ്ഞയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഓരോ ജീവിയിലും വെവ്വേറെ കാണുന്നുണ്ടെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? അവിഭാജ്യനുമാണ്. അപ്പൊ ഓരോ ജീവിയിലും വേറെ വേറെ ഭഗവാൻ കാണുന്നുണ്ട്, പക്ഷെ ഭഗവാൻ അവിഭാജ്യനാണ്, ഏകനായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ഇത് മുഴുവൻ നടത്തുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ സൃഷ്ടി നടത്തുന്നത് ഭഗവാനാണ്, സംഹാരം നടത്തുന്നതും നിലനിർത്തുന്നതും, അവരെ നിലനിർത്തുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ ഏത് അവതാരങ്ങളാണ് നമ്മൾ പറഞ്ഞല്ലേ? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, അവരിലൂടെയാണ് ഭഗവാൻ ഇത് നടത്തുന്നത്. ഭഗവാന്റെ അവതാരങ്ങളിലൂടെ, അതിലൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? സൃഷ്ടി നടത്തുന്നതും സ്ഥിതി നടത്തുന്നതും സംഹാരം നടത്തുന്നതും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഏത് രൂപത്തിലാണ് ഭഗവാൻ അവിടെ പറയുന്ന വിഷ്ണു എന്ന് പറയുന്നത്? പരമാത്മാവായിട്ടിരിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണുവാണ്. ഏതിൽ പറഞ്ഞത്? ഈ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരനിൽ പറഞ്ഞ വിഷ്ണു. ആ വിഷ്ണു ആണ് എന്ത് ചെയ്യുന്നത്? പരിപാലനം നടത്തുന്നത്. സൃഷ്ടി നടത്തുന്നത് ആരാണ്? ബ്രഹ്മാവാണ് സൃഷ്ടി നടത്തുന്നത്. സംഹാരം നടത്തുന്നതോ ഭഗവാൻ. ഭഗവാന്റെ മഹാദേവൻ ആയിട്ടാണ് എന്ത്? സംഹാരം നടത്തുന്നത്. അപ്പൊ പരമാത്മാവ് എന്താണ്? എല്ലാവരിലും കാണപ്പെടുന്നുവെങ്കിലും പക്ഷെ അവിഭാജ്യനാണ്, ഏകനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെന്ത് ചെയ്യുന്നത്? സൃഷ്ടി നടത്തുന്നതും സ്ഥിതി നടത്തുന്നതും സംഹാരം നടത്തുന്നതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജ്യോതിഷാമപി തജ്ജ്യോതി ജ്യോതിഷാമതി തജ്ജ്യോതി തമസാ പരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പരമാർത്ഥാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അദ്ദേഹമാണ് എന്ത്? അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. എല്ലാത്തിന്റെയും സ്രോതസ് ആരാണ്? ഭഗവാനാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും ആരാണ്? ഭഗവാനാണ്. അവ്യക്തമായിട്ടുള്ളത് ഭഗവാനാണ്. അറിയേണ്ടതും ഭഗവാനെ കുറിച്ച്, അറിവിന്റെ ലക്ഷ്യവും ഭഗവാനാണ്. സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്ന പുരുഷനും ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ്സാണ് ഭഗവാൻ. നമുക്കറിയാം ആധ്യാത്മിക ലോകങ്ങളില് അവിടെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ലോകങ്ങൾ സ്വയം പ്രകാശിതങ്ങളാണെന്ന്. കാരണം അവിടെ കിട്ടുന്ന പ്രകാശം ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ നിന്ന് വരുന്ന പ്രകാശമാണ്. അവിടെ കിട്ടുന്ന പ്രകാശം തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നത് ആരാണ്? അതുകൊണ്ട് ഭഗവാനാണ്. കാരണം ഭഗവാന്റെ ആ ജ്യോതിയിൽ നിന്നാണ് ആ പ്രകാശം, ബ്രഹ്മജ്യോതിയുടെ പ്രകാശം കൊണ്ട് ഇരുട്ടുണ്ടാവുന്നില്ല അവിടെ. അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെ? ഭഗവാൻ തന്നെ. അറിയേണ്ടതും ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ച്. അറിവിന്റെ ലക്ഷ്യവും ഭഗവാൻ തന്നെ. സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നത് ആര് തന്നെയാണ്? ആ പരമപുരുഷൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്.
ഇതി ക്ഷേത്രം തദജ്ഞാനം ജ്ഞേയം ചോക്തം സമാസതഃ മത്ഭക്ത ഏതദിജ്ഞായ മത്ഭാവായോപപദ്യത്തെ. കർമ്മക്ഷേത്രം അതായത് ശരീരത്തെ കുറിച്ചും ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഇത്രയും ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ കർമ്മക്ഷേത്രത്തെ കുറിച്ച് അതായത് ശരീരത്തെ കുറിച്ചും ജ്ഞാനത്തെ കുറിച്ചും ന്യായത്തെ കുറിച്ചും എന്തിനെ കുറിച്ചാണ് അറിയേണ്ടത്, അതാണ് ന്യായം. ആ ന്യായത്തെ കുറിച്ചെല്ലാം ഞാനിപ്പോ നിനക്ക് സംക്ഷിപ്തമായിട്ട് വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ആർക്ക് മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും എന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാനോട് പറയാം. അപ്പൊ ഭക്തന്മാർക്ക് അല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. അങ്ങനെ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഭഗവാനെ പ്രാപിക്കാനും സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ ഈ 19ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. എടുത്തോട്ടെ കുറച്ചും കൂടി, അല്ലെങ്കിൽ ഇവിടെ വെച്ച് നിർത്തണോ? 20ാമത്തെ വെച്ച് നിർത്തണോ? കുറച്ചുകൂടെ എടുക്കണം മാതാജി. കുറച്ചുകൂടെ എടുക്കും മാതാജി. ബുദ്ധിമുട്ടില്ല? 35 ശ്ലോകമാണ് ഇതിലുള്ളത്. 35 തന്നെ ഉള്ളൂ. കുറച്ചുകൂടെ എടുക്കാം മാതാജി. 2-3 എടുക്കാം. ഹരേ കൃഷ്ണ. പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാദി ഉപാവത്പി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതി ഉത്ഭവിച്ചവയാണ്. അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികാലം മുതലുള്ളതാണ്, അനാദികളാണ്. അത് ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ്. അവയുടെ വിഭിന്ന രൂപങ്ങള് ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്ത്? അവയുടെ വിഭിന്ന രൂപങ്ങളും അതുപോലെ തന്നെ എന്ത്? ത്രിഗുണങ്ങള്. ത്രിഗുണങ്ങൾ എന്താണ്? ത്രിഗുണങ്ങള് ഭൗതിക പ്രപഞ്ചത്തിലുള്ളതാണല്ലേ ത്രിഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഈ ത്രിഗുണങ്ങളാണ് എന്ത്? ത്രിഗുണങ്ങൾ കാരണം കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ജീവാത്മാവിന്റെ സ്വഭാവത്തിൽ മാറ്റം വരും. ത്രിഗുണങ്ങൾ സ്വാധീനിക്കുമ്പോഴാണ് ഈ ജീവാത്മാവിൽ എന്ത് വരുന്നത്? സത്വ രജോ തമോ ഗുണങ്ങൾ അല്ലെ, അതിന്റെ സ്വാധീനത്തിനനുസരിച്ച് പ്രവർത്തികളൊക്കെ നടക്കുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയും ജീവാത്മാക്കളും എന്ന് പറയുന്നത് പണ്ടേ ഉള്ളതാണ്, അനാദികളാണ്. ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് അവയുടെ വിഭിന്നമായിട്ടുള്ള രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കുക. കാര്യകാരണ കർത്തൃത്വേ ഹേതു പ്രകൃതി രുച്യത്തെ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതു രുച്യത്തെ. ഭൗതികങ്ങളായ എല്ലാ കാരണങ്ങളുടെയും കാര്യകാരണങ്ങളുടെയും ഹേതു പ്രകൃതിയാണെന്ന്, ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്ന് പറയപ്പെടുന്നു. ഇവിടെ എന്താ പറയണത്? ഭൗതികങ്ങളായിട്ടുള്ള എല്ലാ കാരണങ്ങൾക്കും ഹേതു എന്താണ്? ഭൗതിക പ്രകൃതിയാണ്. കാരണം നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലാണ് നമ്മൾ എന്ത് നടക്കുന്നത്? ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്ന എവിടെയാണ്? ഭൗതിക പ്രപഞ്ചത്തിലാണ് നടക്കുന്നത്. അപ്പൊ ഭൗതികങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും കാരണം എന്താണ്? ഈ ഭൗതിക പ്രകൃതിയാണ്. അതേപോലെ തന്നെ വിവിധ സുഖദുഃഖങ്ങൾക്കും ഹേതു എന്താണ്? ഇത് തന്നെയാണ്, ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. ഈ ലോകത്തിലെ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയുന്നു. കാരണം എന്താണ്? ഈ ഭൗതിക പ്രകൃതിയിലേക്ക് ജീവാത്മാക്കൾ വരുമ്പോ നമ്മൾ പറഞ്ഞു അല്ലെ, അതിലേതെങ്കിലും ഒരു സ്വാധീനം വരും ത്രിഗുണങ്ങളുടെ. അപ്പൊ അതിനനുസരിച്ചാണ് ജീവാത്മാവിന്റെ പ്രവർത്തികളൊക്കെ നടക്കുക. അപ്പൊ ജീവാത്മാവിന് എന്ത് സംഭവിക്കാണ്? സുഖദുഃഖങ്ങൾക്ക് കാരണമാകാണ് ജീവാത്മാവ്. ചിലപ്പോ സുഖങ്ങൾ അനുഭവിക്കേണ്ടി വരും, ചിലപ്പോ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ എല്ലാത്തിനും കാരണം എന്താണ് പറയണത്? ഭൗതിക പ്രകൃതിയും പിന്നെ അതുപോലെ തന്നെ സുഖദുഃഖങ്ങൾക്ക് കാരണം ജീവാത്മാവുമാണെന്ന് നമുക്ക് പറയാം. അതൊക്കെ സംഭവിക്കുന്നത് കൊണ്ടാണ് ഈ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ജീവാത്മാവ് എപ്പോഴും എങ്ങനെയാണ്? ആനന്ദമയനാണ്. ഭഗവാനെ പോലെ തന്നെ എന്താണ്? ഭഗവാന് സേവനമൊക്കെ ചെയ്തത് ആനന്ദമയത്തില്. ജീവാത്മാവും എങ്ങനെയാണ്? ശാശ്വതമായിട്ടുള്ളതാണ്. എപ്പോഴും എന്താഗ്രഹിക്കുന്നതാണ്? ആനന്ദം ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോഴാണ് അതിനെന്ത് സംഭവിക്കുന്നത്? അതിന് ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട് ഭഗവാനെ മറന്നു പോകുന്നത്. അതിനനുസരിച്ച് എന്ത് സുഖദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. പുരുഷ പ്രകൃതി സ്തോഹി ഭുക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംകസ്യ അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഈ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അനുഭവിച്ചു കൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളാണ് ആര് ചെയ്യുന്നത്?
ഈ ജീവാത്മാവ് ചെയ്യുന്നത്. അപ്പൊ ഇതെന്താ സംഭവിക്കുന്നത്? ഭൗതിക പ്രകൃതിയുടെ സമ്പർക്കത്തിൽ മൂലം നമ്മൾ പറഞ്ഞു, ഭൗതിക പ്രകൃതിയുടെ ഈ ഗുണങ്ങള് ജീവാത്മാവിനെ സ്വാധീനിക്കും. അതിന്റെ സമ്പർക്കം കൊണ്ട് അത് അതിനനുസരിച്ചുള്ള ജീവിത രീതി കൈക്കൊള്ളും. ഏത് ഗുണമാണോ സ്വാധീനിച്ചിരിക്കുന്നത്, ഇപ്പൊ സത്വഗുണാണെങ്കിൽ സത്വഗുണത്തിനനുസരിച്ചായിരിക്കും ജീവിത രീതി വരുന്നതും പ്രവർത്തികളും വരുന്നതും. രജോ ഗുണാണെങ്കിൽ അതിനനുസരിച്ച്, തമോ ഗുണാണെങ്കിൽ അതിനനുസരിച്ച്. അങ്ങനെ നല്ലതും ചീത്തയായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ അതിനനുസരിച്ച് എന്ത് വേണ്ടി വരും? പിന്നെ ആ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് പിന്നെ നമ്മുടെ ജന്മം വരുന്നത്. അപ്പൊ നല്ലതോ ചീത്തയായിട്ടുള്ള നാനാ യോനികളില് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മളെ ഈ പറഞ്ഞ ശരീരം എന്തല്ല, സ്ഥിരമായിട്ടുള്ളതല്ല. നമ്മളിപ്പോ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് വേറൊരു ശരീരത്തിലേക്ക് നമ്മൾ മാറേണ്ടതായിട്ട് വരികയാണ്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാണ്. നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോ ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യും. ആ കർമ്മത്തിനനുസരിച്ച് നല്ലതോ ചീത്തയായിട്ടുള്ള എന്താ പറയാ നാനാ യോനികളില് ജീവൻ പിറവിയെടുക്കേണ്ടതായിട്ട് വരുന്നു എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. അപ്പൊ ഏത് ഗുണമാണോ സ്വാധീനിച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും വരുന്നത്. ഉപദ്രഷ്ടാനുമന്താച്ച ഭക്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പരഃ. ഇന്ദ്രിയാതീതനായൊരു ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ പരമപുരുഷനെ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ഒരു ഭോക്താവുണ്ട്. ആ ഭോക്താവ് എങ്ങനെയാണ്? സർവ അധിപതിയാണ്, ഉപദ്രഷ്ടാവുമാണ്, അനുമതിദായകനുമാണ്. ആ പരമപുരുഷനെയാണ് എന്ത് പറയുന്നത്? പരമാത്മാവ് എന്ന് പറയുന്നത്. ആ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ആ ഭോക്താവ് ശരീരത്തിന്റെ അധിപതിയാണത്. പിന്നെ അത് മാത്രല്ല മേൽനോട്ടക്കാരനാണ്, അനുമതിദായകനുമാണ്. ആ പരമാത്മാവിനെ, ആ പരമപുരുഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ശരീരത്തിന്റെ ഈ ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ഭോക്താവാണ്, ശരീരത്തിന്റെ അധിപതിയാണ്, പിന്നെന്താണ്? ഉപദ്രഷ്ടാവ്, മേൽനോട്ടക്കാരനാണ്. അങ്ങനെ അനുമതി നായകനുമായിട്ടുള്ള ആ പരമപുരുഷനെ നമ്മൾ എന്ത് പറയും? പരമാത്മാവ് എന്ന് പറയും. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് നമ്മുടെ മേൽനോട്ടക്കാരനാണ് അത്. ഉപദ്രഷ്ടാനുമന്താച്ച ഭക്ത ഭോക്ത മഹേശ്വര പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷോത്തമ. അപ്പൊ നമ്മുടെ ഉള്ളില് ആ ഉപദേഷ്ടാവായിട്ട്, അതായത് മേൽനോട്ടക്കാരനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. എന്തിനാ പറയുന്നത്? ഇപ്പൊ ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ചായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം പ്രാപിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കുന്നില്ല. ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതിക പ്രകൃതിയെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക്, ജീവാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക്, ഭൗതിക പ്രകൃതിയും ജീവാത്മാവും തമ്മിലുള്ള ബന്ധം അത് വിശദമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ എന്തായാലും ശരി ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പ്രകൃതിയും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ സ്ഥിതി നമുക്ക് എന്തായാലും എന്തുറപ്പാണ്? മോക്ഷം ലഭിക്കുന്നുള്ളത് ഉറപ്പാണ്. അതായത് വീണ്ടും നമ്മൾ ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. എങ്ങനെയുള്ളവർക്കാണ്? പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ജീവാത്മാവും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചും മനസ്സിലാക്കുന്നവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മന അന്യേ സംഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ, ചിലർ നിഷ്കാമ കർമ്മം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. അപ്പൊ ചിലര് ധ്യാനത്തിലൂടെ പരമാത്മാവിനെ കാണാൻ സാധിക്കും ചിലർക്കാണെങ്കിലോ തത്വശാസ്ത്രപര ചർച്ചകളിലൂടെ, അതായത് അപഗ്രഥിച്ച് പഠിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കും. ചിലരാണെങ്കിലോ നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ട്, നമ്മള് ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്തുകൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തും. അപ്പൊ 3 തരത്തിൽ പറഞ്ഞു. ധ്യാനത്തിലൂടെ പരമാത്മാവിനെ കാണാൻ ചിലർ ശ്രമിക്കും, ചിലര് ചർച്ചകളിലൂടെ തത്വശാസ്ത്രപരമായിട്ടുള്ള ഊഹാപോഹങ്ങൾ ചർച്ചകളിലൂടെയൊക്കെ പരമാത്മാവിനെ കാണാൻ ശ്രമിക്കും. ചിലവരോ നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ട്, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്തുകൊണ്ടും ഭഗവാനെ കണ്ടെത്താൻ ശ്രമിക്കും. പരമാത്മാവിനെ കണ്ടെത്തി സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കും. അതായത് ധ്യാനത്തിലൂടെ സാക്ഷാത്കാരത്തിന് ശ്രമിക്കും ചിലവര് തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ, ചിലവരാണെങ്കിലോ നിഷ്കാമ കർമ്മയോഗം ചെയ്തുകൊണ്ട്, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്തുകൊണ്ടും എന്തിനു ശ്രമിക്കും? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ശ്രമിക്കും. അവർക്ക് പരമാത്മാവിനെ കണ്ടെത്താനായിട്ട് സാധിക്കും.
ഇനിയോ, ഇനി ഇതിൽ പറയുന്നുണ്ട് അന്യേ തോവ മജാനന്ത ശ്രുത്യോ നേഭ്യ ഉപാസത്തെ തേപ്പി ചാതീതരൻ ദേവ്യ മൃത്യും ശ്രുതി പരഹിടഃ. പിന്നെയും ചിലരുണ്ട്. അതെങ്ങനെയാണ്? വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനമില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കുന്നു. പിന്നെ ചിലരെങ്ങനെയുള്ളവരാണ്? വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിൽ പോലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവാന്റെ ചരിത്രം കേട്ട് ആരാധിക്കാൻ തുടങ്ങിയവർ. അതായത് ഭഗവത് ചരിത്രം എന്ന് പറഞ്ഞതാണ് ഭാഗവതം. അതായത് ചിലവർക്ക് എന്തില്ല? ആധ്യാത്മിക ജ്ഞാനമില്ല. പക്ഷെ അവര് മറ്റുള്ളവരിൽ നിന്ന് ഭാഗവതം കേട്ടിട്ട് ഭഗവാൻ ആരാധിക്കാൻ തുടങ്ങിയവര്. അങ്ങനെ കേൾക്കുന്നതിൽ ഔത്സുക്യം കാണുന്നവർക്കും എന്ത് സാധിക്കും? ജനന മരണത്തിനപ്പുറം കടക്കാൻ സാധിക്കും. അതായത് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ 4 തരത്തിൽ പറഞ്ഞു അല്ലെ? ഏതൊക്കെ പറഞ്ഞത്? ഒന്ന് പറഞ്ഞു ധ്യാനം കൊണ്ട് പരമാത്മാവിനെ കാണുന്നത്, രണ്ടാമത്തത് തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ ഭഗവാനെ കാണാൻ ശ്രമിക്കുന്നത്, നിഷ്കാമ കർമ്മയോഗം ചെയ്തുകൊണ്ട് ഭഗവാനെ കാണാൻ ശ്രമിക്കുന്നത്, നാലാമത്തെ പറഞ്ഞാണ് ആധ്യാത്മജ്ഞാനം ഇല്ല, പക്ഷെ എന്താണ് ഭാഗവതം കേട്ടുകൊണ്ട് ഭഗവാൻ ആരാധിക്കാൻ തുടങ്ങിയത്, പ്രാമാണികന്മാരിന്നൊക്കെ കേട്ട് അങ്ങനെ ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കാൻ സാധിക്കുക, സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നു. അപ്പൊ 4 തരത്തില് നമ്മളിവിടെ സാക്ഷാത്കാരത്തിന് പറഞ്ഞു. ഒന്ന് ധ്യാനത്തിലൂടെ പരമാത്മാവിനെ, രണ്ടാമത്തത് തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെ, പിന്നെ നിഷ്കാമ കർമ്മയോഗം ചെയ്ത് ഭാഗവതം കേട്ടുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കാം? സാക്ഷാത്കാരം നേടാനായിട്ട്, ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കാൻ സാധിക്കുന്ന വെച്ചാൽ എന്താണ്? ഭൗതികതയിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. യാവ സംജായതേ കിഞ്ചിത് തത്വം സാവരം ജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി ഭരതർഷഭ. ഹേ ഭാരത ശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നുള്ളവായതാണ്. അപ്പൊ ഇവിടെ കാണുന്ന എല്ലാ ചരാചരങ്ങളും, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ചരാചരങ്ങളും ക്ഷേത്രത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നുള്ളവായതാണ്. അപ്പൊ ഇവിടെ കാണുന്നത് എല്ലാതും എങ്ങനെയാണ്? ക്ഷേത്രം എന്ന് വെച്ചെന്താണ്? ആ ശരീരം. ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? ജീവാത്മാവ്, പരമാത്മാവ്. ഇവരുടെ സംയോഗത്തിലൂടെ ഉണ്ടായതാണ് ഈ കാണുന്ന സർവചരാചരങ്ങളും. നമ്മളീ പറഞ്ഞ 84 ലക്ഷം ജീവാത്മാക്കള്, ഇതെല്ലാതും ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണെന്ന് ഇവിടെ പറയാണ്. കാരണം എന്തുകൊണ്ടാണ് പറയുന്നത് നമ്മളിവിടെ? അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ഇതിനൊക്കെ കാരണം ആരാണ്? ഭഗവാനാണ് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. കാരണം ഇത് എന്താ പറഞ്ഞത്? സംയോഗത്തിൽ നിന്നുള്ളത്. ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നാണ് ഉണ്ടായതെന്ന് പറയുന്നു. കാരണം എന്താ പറഞ്ഞത്? ജീവാത്മാവ്, പരമാത്മാവ്, ഇതിന്റെയൊക്കെ ശരീരം, അതായത് പ്രകൃതി, ഇതിന്റെ സമ്പർക്കം മൂലം ഇത് തമ്മിലുള്ള ബന്ധം അത് മനസ്സിലാക്കി കഴിഞ്ഞാലാണ് നമുക്ക് എന്തറിയാൻ സാധിക്കുന്നത്? ആ വ്യക്തി ഒരു ജ്ഞാനിയാണെന്ന് അറിയാൻ സാധിക്കുന്നത്. അല്ലാതെ ഈ ചരാചരങ്ങളുടെ സൃഷ്ടി ഭൗതിക പ്രകൃതിയല്ല നടത്തുന്നത്. ആരാ നടത്തുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? ഈ പ്രകൃതി പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ചരാചരങ്ങളുടെ എല്ലാം സൃഷ്ടി എങ്ങനെ വരുന്നത്? ഇതിന്റെ സംയോഗത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അല്ലാതെ പ്രകൃതിയിൽ മാത്രമല്ല, പ്രകൃതിയും ക്ഷേത്രജ്ഞനും, അതായത് ക്ഷേത്രജ്ഞനും തമ്മിലുള്ള സംയോഗത്തിലൂടെയാണ് എന്തുണ്ടാകുന്നത്? ഈ ചരാചരങ്ങളെല്ലാം ഉണ്ടാകുന്നത്. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യന്ത്യം യാ പശ്യതി സ പശ്യതി. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. എന്താ പറഞ്ഞൂടെ? സർവ്വശരീരങ്ങളിലും ആരുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. പിന്നെന്താ പറഞ്ഞ? ശരീരം നശിക്കുന്നു, പക്ഷെ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളത്. അപ്പൊ എല്ലാ ശരീരങ്ങളിലും എന്തുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ശരീരം നശിക്കുന്നു, പക്ഷെ ജീവാത്മാവും പരമാത്മാവും ഒരിക്കലും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് എന്ത്? യഥാർത്ഥത്തിലുള്ള കാഴ്ചയുള്ളവൻ എന്ന് പറഞ്ഞപ്പോ ഓരോ ശരീരത്തിലും എന്തുണ്ട്? പരമാത്മാവുണ്ട്, ജീവാത്മാവുണ്ട്. ആ ശരീരത്തിന് നാശം സംഭവിക്കും, പക്ഷെ എന്തിനു നാശം സംഭവിക്കുന്നില്ല? ജീവാത്മാവിനും പരമാത്മാവിനും ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. എന്ത് ചെയ്യാണ്? ആ ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യണത് എന്ന് മനസ്സിലാക്കുന്നവനാണ് എന്ത്?
യഥാർത്ഥ കാഴ്ചയുള്ളവൻ എന്ന് പറയുന്നത്. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതം ഈശ്വരം നഹീനസ്ത്യാത്മനാത്മാനം തഥോ യാതി പരാം ഗതിം. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോടെ അയാൾ അടുക്കുന്നു. എന്താ പറയുന്നത്? എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിക്കാൻ സാധിക്കുക. എല്ലാ ജീവികളിലും ഏതൊരു ജീവിയിലായാലും ആ പരമാത്മാവിനെ ദർശിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അപ്പൊ തന്റെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിനെ ദർശിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ എന്ത് സംഭവിക്കുന്നില്ല? അധപതനം സംഭവിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആധ്യാത്മിക ജീവിതത്തിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമ്മൾ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാൻ അറിയാൻ സാധിക്കില്ല. പക്ഷെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ നമുക്ക് ദർശിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മുടെ അത്രയും പരിശുദ്ധരായാൽ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. ആ ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ആത്മീയമായിട്ട് മുന്നേറണം. അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുന്നത്? സ്വമനസ്സുകൊണ്ട് നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട്, നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അങ്ങനെയുള്ളവർക്ക് പിന്നെ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അധപതനം സംഭവിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് ആ വ്യക്തിക്ക് അടുക്കാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ലക്ഷ്യം, അതായത് ഭഗവാനെ പ്രാപിക്കാനായിട്ട്, പരമാത്മാവിലേക്ക് തിരിയാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പൊ ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്നത് ആരാണ്? ഈ ഭൗതിക പ്രകൃതി സൃഷ്ടിച്ച് ഈ ശരീരമാണ് എല്ലാ പ്രവർത്തികളും ചെയ്യുന്നത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ആ ശരീരത്തിനെ കൊണ്ട് ആരാണ് പ്രവർത്തികൾ ചെയ്യിപ്പിക്കുന്നത്? ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പ്രവർത്തികൾ ചെയ്തു പോകുന്നത്. ആ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിച്ച് അതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തി ചെയ്യുന്നത്. പക്ഷെ ആരൊന്നും ചെയ്യുന്നില്ല? ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നത്. നമ്മളത് 3-ാമത്തെ അധ്യായത്തിലെ പഠിക്കുന്നതാണ് അല്ലേ. യഥാ ഭൂതപൃഥക് ഭാവം ഏകസ്ഥാമനു പശ്യതി തത ഏവച്ച വിസ്താരം ബ്രഹ്മ സമ്പദ്യതേ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. അപ്പൊ വിവേകശാലിയായുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ്? ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തില് വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുക. അപ്പൊ ഭൗതികമായിട്ടുള്ള ശരീരത്തിന്റെ, നമ്മുടെ ഭൗതികമായ ശരീരത്തിന്റെ കാഴ്ചപ്പാടില് നമ്മൾ ഓരോ വ്യക്തികളെ കാണുന്നത് നിർത്തുക. ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്തു കഴിഞ്ഞാൽ അയാള് ബ്രഹ്മധാരണയിലെത്തും. അതായത് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കാം? ഈ ഒരു ജന്മത്തില് നമ്മളിപ്പോ മനുഷ്യനായിട്ട് ജന്മം എടുത്തു. അടുത്തൊരു ജന്മം, അല്ലെങ്കിൽ നമ്മളിപ്പോ നമ്മളെ ചുറ്റും കാണുന്ന മൃഗങ്ങള് കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോ മനുഷ്യരായിരിക്കാം, ഈ ഒരു ജന്മമായിരിക്കും മൃഗമായിട്ട് ജന്മം എടുത്തത്. ഇപ്പൊ നമ്മള് മനുഷ്യരാണ്, നമ്മൾ അടുത്തൊരു ജന്മം ചിലപ്പോ മൃഗങ്ങളായിരിക്കും. അതായത് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് ജീവാത്മാവിന്റെ ഒരു കവചമാണ്. ആ ശരീരം നമ്മളെ മാറിക്കൊണ്ടിരിക്കും. ആത്മാവ് വീണ്ടും വേറൊരു ശരീരം സ്വീകരിക്കും. അത് വേറെ എന്തെങ്കിലും ആയിരിക്കും, പക്ഷിയുടെ ആവാം, മൃഗത്തിന്റെ ആവാം, വൃക്ഷത്തിന്റെ ആവാം. പല പല ശരീരങ്ങളിലൂടെ ആര് കടന്നു പോയിക്കൊണ്ടിരിക്കും? ഈ ജീവാത്മാവ് കടന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്തിന്റെ ഭാവത്തില് നമ്മൾ വിലയിരുത്താൻ പാടില്ല? ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ കാണുന്നത് നിർത്തണം. അതായത് ഭൗതിക ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വ്യക്തിഭാവങ്ങളെ കാണാൻ പാടില്ല. അങ്ങനെ ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ശരീരം കിട്ടും. നമ്മൾ ഇപ്പൊ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് അടുത്ത ജന്മത്തെ നമ്മുടെ ശരീരം ഏതാണെന്ന് തീരുമാനിക്കപ്പെടുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചാണ് ഈ ഒരു ജന്മത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു ശരീരം കിട്ടിയതെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി ബ്രഹ്മധാരണയിലെത്തും. അതായത് ബ്രഹ്മപദത്തിലെത്താനായിട്ട്, ആ അതീന്ദ്രിയതയിലേക്ക് എത്താനായിട്ട് സാധിക്കും.
അനാദിത്വാ നിർഗുണത്വാത് പരമാത്മായമവ്യത്യ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യത്തെ. ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യനായ ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. അപ്പൊ ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്ക്, അപ്പൊ ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയവർക്ക് എന്തറിയാൻ സാധിക്കും? ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണെന്നും സനാതനാണെന്നും പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനുമാണെന്ന് അറിയാൻ സാധിക്കും. ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നില്ല, അതിനൊന്നും ബാധിക്കുന്നില്ല. ശരിക്കും ആത്മാവല്ല ചെയ്യുന്നത് അല്ലെ, ത്രിഗുണങ്ങളാണ് ചെയ്യിക്കുന്നത്, ത്രിഗുണങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആത്മാവ് എന്താണ്? ആത്മാവ് അതില് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആത്മാവിന് യാതൊരു ബന്ധമില്ല. എല്ലാം ചെയ്യിക്കുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ പറയുന്നുണ്ട് അല്ലെ, പ്രകൃതേ ക്രിയമാണാനി ഗുണേ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മ കർത്താഹാമിതി മന്യതേ. 3-ാമത്തെ അധ്യായത്തില് 27-ാമത്തെ ശ്ലോകത്തിൽ പഠിക്കുന്നുണ്ട്. എന്താണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് കർമ്മങ്ങളെല്ലാം ചെയ്യിക്കുന്നത്. പക്ഷെ ആത്മാവ് വിചാരിക്കുന്നു താനാണെല്ലാം ചെയ്യുന്നത് എന്ന്. അപ്പൊ ഇവിടെ ആത്മാവ് ഒന്നും ചെയ്യുന്നുമില്ല, അതിനതുകൊണ്ടൊന്നും ബാധിക്കുന്നില്ല. അത് എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സനാതനനാണ്, പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണ്. അത് എന്ന് പറയുന്ന ഇവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? ജനന മരണങ്ങളൊന്നും സംഭവിക്കുന്നില്ല, ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. എന്തേ മാറുന്നുള്ളൂ? അതിന്റെ ഒരു കവറ് മാത്രമേ മാറുന്നുള്ളൂ. അതിന്റെ മുകളിൽ ആ കവറ് ചിലപ്പോ മനുഷ്യന്റെ കവറായിരിക്കും, ചിലപ്പോ മൃഗത്തിന്റെ കവറായിരിക്കും, അത് മാത്രമേ മാറുന്നുള്ളൂ. യഥാ സർവഗതം സൗഷ്മ്യ ആകാശം നോപ്യലിപ്യത്തെ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാനോപലിപ്യത്തെ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടി കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. അപ്പൊ ആകാശം സർവവ്യാപിയാണ്, പക്ഷെ എന്താണ്? അതിന്റെ സൂക്ഷ്മ സ്വഭാവം മൂലം വേറൊന്നിനായിട്ടും അത് കൂടി കലരുന്നില്ല. അതേപോലെ തന്നെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. അപ്പൊ ഒരിക്കലും എന്താ പറയാ, ആത്മാവ് സർവവ്യാപിയാണെങ്കിലും മറ്റൊന്നിനോടും കൂടിക്കലരാത്തത് പോലെ ബ്രഹ്മഭാവത്തിലെത്താം, അതായത് ഏറ്റവും അതീന്ദ്രിയ ഭാവത്തിൽ എത്തിക്കഴിഞ്ഞാല് ആ വ്യക്തിയിലിരിക്കുന്ന ആത്മാവും ശരീരവും തമ്മില് ചേരുന്നില്ല. ശരീരം വേറെ, ആത്മാവ് വേറെ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ആ വ്യക്തിക്ക്. രണ്ടും തമ്മില് യാതൊരു ബന്ധവും വരുന്നില്ല. ശരീരവും ആത്മാവും തമ്മിൽ വേറൊരു ബന്ധമില്ല. കാരണം എന്താ പറയാ, ഇതിൽ പറയുന്നുണ്ട്, വെള്ളത്തിലും ചെളിയിലും വായുവിന് വെള്ളത്തിലും ചെളിയിലും മലത്തിലും എല്ലാം കടന്നുകൂടാം, എങ്കിലും അതൊന്നിനോടും കൂടി കലരുന്നില്ല. ഇപ്പൊ നമ്മൾ ആകാശത്തിനെ പറയുന്ന പോലെ അങ്ങനെ തന്നെ ജീവാത്മാവും എന്താണ്? പല ശരീരങ്ങളിൽ ഇരുന്നാലും അതിന്റെ സൂക്ഷ്മ സ്വഭാവം മൂലം എന്താണ്? അത് അകന്ന് തന്നെ നിൽക്കും. കാരണം ജീവാത്മാവ് ഏത് ശരീരത്തിൽ ഇരുന്നാലും എന്താണ്? അത് ഒന്നിനോടും ചേരുന്നില്ല എന്ന് നമുക്ക് പറയാം. അപ്പൊ ദേഹം നശിക്കുമ്പോ ആ ജീവാത്മാവ് എന്ത് ചെയ്യും? വേറൊരു ശരീരത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകാമിമം രവിഹി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശായതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. എപ്രകാരമാണോ സൂര്യൻ വിശ്വത്തിലെങ്ങും ഈ പ്രപഞ്ചം മുഴുവൻ വെളിച്ചം പരത്തുന്നത്, അതേപോലെ തന്നെ ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ആ ജീവാത്മാവ് തന്റെ അവബോധം കൊണ്ട് എന്ത് ചെയ്യാണ്? ആ ശരീരത്തിന് പ്രകാശമാനമാക്കണം. ആ ജീവാത്മാവ് ഇല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു ആ ശരീരത്തിന് എന്ത് സംഭവിക്കാണ്? നാശം സംഭവിക്കണം. അപ്പൊ ആ ശരീരത്തിന് അവബോധം കൊണ്ട് പ്രകാശമാനമാക്കുന്നത് ആരാണ്? ജീവാത്മാവാണ്. എപ്രകാരമാണോ സൂര്യൻ വിശ്വത്തിലെങ്ങും പ്രകാശം പരത്തുന്നത്, അതുപോലെ തന്നെ ആ ജീവാത്മാവ് ആ ശരീരത്തിന് തേജസ് നൽകുന്ന, അല്ലെങ്കിൽ ചൈതന്യം നൽകുന്നത് ആരാണ്? ജീവാത്മാവാണ്. അതിന് അവബോധം കൊണ്ട് പ്രകാശമാനമാക്കാണ് ചെയ്യുന്നത്. ആ അവബോധം നമ്മ പറയില്ല, ജീവാത്മാവ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ആ ശരീരത്തിന് എന്ത് സംഭവിച്ചു? നാശം സംഭവിച്ചു. ആ ശരീരം ഇല്ലാണ്ടായി കഴിഞ്ഞു. ആ അവബോധം കൊണ്ട് അതിനെ പ്രകാശമാനമാക്കുന്നു. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചായേ വിദുര്യാന്തി തേ പരം. അങ്ങനെ ശരീരത്തിനും, അതായത് ക്ഷേത്രത്തിനും അതിനെ അറിയുന്നവനും, ശരീരത്തെ കുറിച്ച് അറിയുന്നതിനും അതിനെ അറിയുന്നതിനും തമ്മിലുള്ള വ്യത്യാസം,
ശരീരത്തിനും ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ, അതായത് ക്ഷേത്രജ്ഞൻ, തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പൊ ശരീരത്തെ കുറിച്ചും പിന്നെന്താണ് ക്ഷേത്രജ്ഞനെ കുറിച്ചും ക്ഷേത്രജ്ഞനെയും കുറിച്ചും അറിയാം. അത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാം. ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടുന്ന പ്രക്രിയ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ക്ഷേത്രത്തെ കുറിച്ച് അറിയണം, ക്ഷേത്രജ്ഞനെ കുറിച്ച് അറിയണം, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കാണണം. പിന്നെന്താണ് ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ഇതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുക. അതാണ് നമ്മൾ എന്ത് പറയുന്നത് ഈ ഒരു അധ്യായത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിതായ് ഗൗര പ്രമാനന്ദേ ഹരി ഹരി. ഇപ്പോൾ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടല്ലോ അല്ലെ? 5 എണ്ണം. ഓക്കെ, അർജുനന്റെ ചോദ്യങ്ങൾ എന്തെല്ലാണ്? ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം കാലം രാഗത്തിന് വിഷയം ഉപയോഗിക്കുന്നത് ഇവയെക്കുറിച്ചെല്ലാം എന്തിനാണ് ക്ഷേത്രം എന്ന് വെച്ചാൽ ശരീരത്തിനെ ക്ഷേത്രം എന്ന് പറയുന്നു. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ അല്ലെ? പിന്നെന്താണ് മാതാജി ഒരു സംശയം. നമ്മൾ ഈ അമ്പലത്തിനും ക്ഷേത്രം എന്നല്ലേ പറയുന്നേ? അതെന്താ ക്ഷേത്രം? അമ്പലത്തിൽ ആരായിരിക്കുന്നത്? അതെ, അമ്പലത്തിൽ ഭഗവാൻ ഇരിക്കുന്നു. പക്ഷെ ഇത് നമ്മളിപ്പോ പറയുന്ന ശരീരം ക്ഷേത്രമാണെന്നല്ലേ പറയുന്നത്? ആ ശരീരത്തിനുള്ളിൽ ആരാ പറഞ്ഞത്? ആ ശരീരത്തിനുള്ളിൽ ആരാ ഉള്ളത്? ഭഗവാൻ അല്ലെ? അതുകൊണ്ടാണോ ഈ ക്ഷേത്രം എന്ന് പറയുന്നത്? ഞാനിപ്പോ അത് ഇങ്ങനെ ഓർക്കായിരുന്നു. നമ്മൾ എപ്പോഴും ക്ഷേത്രത്തിൽ പോവാ അങ്ങനെ പറയത്തില്ലേ? അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശരീരം അല്ലേ? അങ്ങനെയാണോ? ശരീരം, ഭഗവാൻ ഇരിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആ ക്ഷേത്രത്തിന്റെ ഒക്കെ ശുദ്ധിയായിട്ട് സൂക്ഷിക്കണം എന്ന് പറയില്ല നമ്മള്. ശരിക്കും ഭഗവാൻ ഇരിക്കുന്നത് എവിടെയാണ്? ക്ഷേത്രത്തിന്റെ ഉള്ളില്. നമ്മളെ ശരീരം എന്താണ്? ക്ഷേത്രമാണ്. മനസ്സിലായപ്പോ? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം അല്ലെ? അപ്പൊ നമ്മുടെ ഉള്ളിൽ ആരുണ്ട്? നമ്മുടെ ഉള്ളിലും ഭഗവാൻ. നമ്മുടെ ശരീരം ഒരു അമ്പലം, ഒരു ക്ഷേത്രമാണ് അല്ലെ? നമുക്കൊന്നും ചെയ്യാനുള്ള അധികാരമില്ല. നമ്മൾ എന്ത് ചെയ്യണം? അത് അത്രയും പരിശുദ്ധമായിട്ട് അതുകൊണ്ട് നമ്മളും എന്ത് ചെയ്യണം? നമ്മളും ചെയ്യേണ്ടത് എന്താണ്? അതേപോലെ തന്നെ നമ്മൾ സൂക്ഷിക്കണം. ആ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് അത് തന്നെയാണ്. നമ്മളെ ശരീരം കൊണ്ട് ഭഗവാന് സേവനം ചെയ്യാനല്ല പറയണത്. നമ്മളതായിട്ട് ചോദിച്ചിട്ടുള്ളത് 2ാം ചോദ്യം. ഭഗവാൻ പറയുന്ന ഉത്തരങ്ങൾ എന്തെല്ലാം? ഉത്തരം എന്തൊക്കെയാണ്? അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞ ശരീരമാണ്. ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവാത്മാവും പരമാത്മാവും അല്ലെ? ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവാത്മാവിനെയും പരമാത്മാവിനെയും ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. പിന്നെ ജ്ഞാനം എന്താണ്? ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും പിന്നെ ഭൗതിക പ്രകൃതിയെ കുറിച്ചുള്ള അറിവിനെ നമ്മൾ എന്ത് പറയും? ജ്ഞാനം എന്ന് പറയും. ന്യായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയേണ്ടതിനെ കുറിച്ച്, എന്താണ് അറിയേണ്ട വിഷയം, അതാണ് ന്യായം എന്ന് പറയുന്നത്. അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ജ്ഞാനം തന്നെ. ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചൊക്കെ അറിയാം. അതാണ് ന്യായം എന്ന് പറയുന്നത്. പിന്നെന്താ ചോദിച്ചിരിക്കുന്നത്? പ്രകൃതി എന്ന് വെച്ചാൽ എന്താണ്? കർമ്മക്ഷേത്രമായിട്ടുള്ള ഈ ഭൗതിക ലോകാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഇത്രയല്ലേ ചോദിച്ചിട്ടുള്ളത്? ശരീരത്തിന്റെ 24 ഘടകങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ് 24 ഘടകങ്ങള്? പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. 24 എണ്ണം. അതൊന്നും കൂടി പറയണേ. പഞ്ചഭൂതങ്ങള് പറഞ്ഞുതരാം, ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ത്രിഗുണങ്ങളുടെ യജമാനൻ ആരാണ്? ഭഗവാൻ. ജീവാത്മാവ് ശരീരത്തെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നത് എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? സൂര്യനക്ഷത്ര